प्यारे बच्चों നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്തിരുന്നു ഹമാരി ദുആ എന്ന നസ്മിൻ്റെ 4 വരികൾ ഞാൻ ഓഡിയോ വിട്ടിരുന്നു. നിങ്ങൾ കേട്ടിരിക്കും. അതിൻ്റെ മീനിങ് ആണ് ഇനി പറയാൻ പോകുന്നത്. ഹംകോ ഹാസിൽ ഹോ, ഹംകോ നമുക്ക്, ഹാസിൽ ഹോ ലഭ്യമാണ്, കിട്ടുന്നതാണ്, ദുനിയാമേ, ദുനിയാമേ ലോകത്ത്, ഈ ലോകത്തിൽ, ഇൽമ് വ അദബ്, ഇൽമ് എന്ന് പറഞ്ഞാൽ ജ്ഞാനം, അറിവ്, വിവരം, വ അദബ്, വ എന്ന് പറഞ്ഞാൽ ഔർ എന്ന് പറയും, ഔർ എന്ന് പറഞ്ഞാൽ എന്നർത്ഥം, ഇംഗ്ലീഷിൽ ആൻഡ് എന്ന് പറയില്ലേ. ഇൽമ് വ അദബ് എന്താണ്? സംസ്കാരവും ഇൽമും വിവരവും അല്ലെങ്കിൽ ജ്ഞാനവും ദുനിയാമേ ഹംകോ ഹാസിൽ ഹേ ഈ ലോകത്ത് ലഭ്യമാണ്, കരസ്ഥമാക്കാൻ കഴിയുന്നതാണ് എന്നർത്ഥം. രണ്ടാമത്തെ വരി ജോ ഹമാരേ ലിയേ, ആ ഇൽമു വ അദബും, ആ ഇൽമും സംസ്കാരവും ഹമാരേ ലിയേ നമുക്കായിരിക്കണം, നമുക്ക് വേണ്ടി, ബൻ സഖേ രഹ്നുമാ നമ്മളുടെ മാതൃകയായിരിക്കണം, ബൻ സഖേ അതായിത്തീരണം, രഹ്നുമാ എന്ന് രണ്ടർത്ഥമുണ്ട്. നേതൃത്വം അല്ലെങ്കിൽ എന്താണ്? നേതൃത്വം അല്ലെങ്കിൽ നേതാവ്. ആ ഇൽമും സംസ്കാരവുമായിരിക്കണം നമ്മളുടെ നേതാവ്. നമ്മൾ ഭരിക്കുന്നത് ആരായിരിക്കണം? ഈ ഇൽമു അത് ഭരിക്കുക, അതാണ് ഇൽമു, അതായത് വിദ്യാഭ്യാസം നന്നായി നേടണം എന്നും. രഹ്നുമാ എന്ന് പറഞ്ഞാൽ നേതാവ്, ബൻ സഖി നമ്മളായിത്തീരണം, നമ്മുടെ നേതാവ് ആരായിരിക്കണം? ഇൽമു വാദബും ജ്ഞാനവും സംസ്കാരവും. ദോനോ ഹാത്തോങ്കോ, ദോനോ എന്ന് പറഞ്ഞാൽ രണ്ടും അല്ലെങ്കിൽ രണ്ടാളും, ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈകൾ, ഹാത്തോങ്കോ രണ്ട് കൈകളെയും. ഷബ്നം എന്ന് പറഞ്ഞാൽ കവിത എഴുതിയ ആളെ പേരാണ്, അയാളെ പേര് ഇവിടെ ഉണ്ട്, ഷബ്നം കമാലി. കണ്ടോ താഴെ കണ്ടില്ലേ? ഷബ്നം കമാലി എന്നാണ് ഈ കവിത എഴുതിയ ആളുടെ പേര്. അപ്പം അയാൾ പറയാണ് ദോനോ ഹാത്തോങ്കോ ഷബ്നം, ഷബ്നം ദോനോ ഹാത്തോങ്കോ, ഷബ്നം എന്നയാൾ രണ്ട് കൈകളെയും ഉഠായേ ഹുയേ ഉയർത്തിക്കൊണ്ട്, അതായത് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നർത്ഥം. നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കൈ വെക്കൂല, അതാണ് പറഞ്ഞത്. ദോനോ ഹാത്തോങ്കോ രണ്ട് കൈകളെയും, ഷബ്നം മുട്ടായേ ഹുയേ ഷബ്നം കൈകൾ ഉയർത്തിക്കൊണ്ട്, കർ രഹാഹൂം ദുആ, ഇത് വിട്ടു വായിക്കാം, ദുആ കർ രഹാഹൂം, ഇങ്ങനെ ദുആ കർ രഹാഹൂം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കബൂലേ ഖുദാ സ്വീകരിക്കണമേ ഏ ദൈവമേ, ഏ ഖുദാ ഏ പടച്ചോനെ, കബൂൽ സ്വീകരിക്കൂ, ദുആ കർ രഹാഹും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, കബൂലേ ഖുദാ ദൈവമേ നീ അത് സ്വീകരിക്കണം. ഇതാണ് ഈ കവിതയുടെ ആശയം. ഇതെല്ലാവരും കേട്ടിട്ട് അതിൽ വാക്കർത്ഥങ്ങളൊക്കെ എഴുതി കവിതയുടെ ആശയം എഴുതി വിടുക. ഓക്കെ, ശുക്രിയ.